പരിശുദ്ധ ഇസ്ലാമിക ശരീഅത്ത് മുറുകെ പിടിച്ച് ജീവിക്കണം. വേറെ ഒന്നിന്റെയും പിന്നാലെ പോകരുത്, ഒന്നിന്റെ പിന്നാലെ പോകരുത്. ശരീഅത്ത് ഇസ്ലാമിന്റെ നിയമം, ആ നിയമം പൂർണ്ണമായി പാലിച്ചു പോകും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അറിയില്ല, കേരളത്തിൽ ഒരു സംഭവം ഉണ്ടായി ഈ ആഴ്ച. എന്താണ്, ഒരു ഏകദേശം ഒരു ഒന്നൊന്നര മാസം മുമ്പ് മരിച്ച ഒരാൾ, അയാളെ മയ്യത്ത് മറമാടാണ്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു റൂമിൽ വെച്ചിട്ട് മടങ്ങി വരുമെന്ന് വണ്ടി കുത്തിന്റെ കുറച്ച്, അയാളെ മയ്യത്ത് മറമാടി. നിങ്ങൾ പത്രത്തിൽ വായിച്ചോ, മയ്യത്ത് മറമാടാണ്ട് ഒരു റൂമിൽ വെച്ച് സുബാനു. അപ്പൊ പത്രത്തിലൊക്കെ വരുന്നത് ആ മറമാടാണ്ട് വെച്ചെങ്കിലും ഒരു മുത്തയല്ലി വിടില്ല, ഒരു മൊയിലാടും ഒരു സ്ഥലത്ത് നിന്ന് പഠിച്ചൊരു മൊയിലാടും. എന്താണ് അങ്ങനെ സംഭവിച്ചത്? ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമം, ഇസ്ലാമിക നിയമം, ആ നിയമം നമ്മൾ പഠിച്ചാൽ അതിന്റെ അപ്പുറം പിന്നെ ഒരാളെയും വരവൊക്കെ പാടില്ല. ആര് പറഞ്ഞാലും ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമത്തിനപ്പുറം ഒരാൾ പറഞ്ഞാലും നമുക്ക് സ്വീകരിക്കാറില്ല. ഇത് നമ്മൾ ചെയ്യാൻ ഉറപ്പിച്ചു. ഒരാൾ മരിച്ചാൽ മരിച്ചോ ഇല്ലേ എന്ന് ഉറപ്പിക്കാനുള്ള ലക്ഷണങ്ങൾ, ആ ലക്ഷണം കണ്ടായാലും മരിച്ചു എന്ന് ബോധ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഡോക്ടർമാർക്കൊണ്ട് നോക്കിച്ചാൽ മരിച്ചോ ഇല്ലേ വേഗം അവർ പറഞ്ഞു. അങ്ങനെ മരിച്ചു എന്ന് ഉറച്ചാൽ പിന്നെ വളരെ പെട്ടെന്ന് അദ്ദേഹത്തെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് മയ്യത്ത് നിസ്കരിച്ച് മറമാടണം. അത് അറിഞ്ഞോലെ വേണം, നിർബന്ധം. അതിനാരെ അറിയിക്കേണ്ടത്? എന്താ ചെയ്യാ, ഒരാളെ അറിയിച്ചു. പിന്നെന്താ ഉണ്ടായത്? ഈ മയ്യത്ത് ഇങ്ങനെ റൂമിൽ വെച്ചിട്ട് എല്ലാവരും ഇങ്ങനെ കുത്തി, അയാള് മടങ്ങി വരും, അയാള് എണീറ്റിങ് വരും, അതെന്തുകൊണ്ടാ സംഭവിച്ചത്? അത് സംഭവിച്ചത് ശരീഅത്തിന്റെ നിയമം. മയ്യത്ത് മറമാടൽ നിർബന്ധമാണ്, കുളിപ്പിക്കൽ നിർബന്ധമാണ്, നിസ്കരിക്കൽ നിർബന്ധമാണെന്ന നിയമം എന്തിന്റെ പേരിലാണ് അവർ ഒഴിവാക്കിയത്? ഒഴിവാക്കിയത് ഒരു വ്യാജ തരീഖത്ത്, വ്യാജ തരീഖത്ത് കുടുങ്ങിയതാണ് ഒരു വ്യാജ ശൈഖ്. ഈ വ്യാജ ശൈഖിനെ വിശ്വസിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ഇമാമിങ്ങളും പഠിപ്പിച്ച നിയമത്തിനപ്പുറം ഏതൊരുത്തം പറഞ്ഞാലും സ്വീകരിക്കാം. അപ്പൊ അവനെന്താണ്, അവൻ ഈ ഇവരെ പറ്റിച്ചത് എങ്ങനെ? അതിന്റെ മുമ്പ് ആ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടി, ഞാൻ കേട്ടതാണ്, ഒരു പെൺകുട്ടി ബോധം കെട്ടുവന്നു. അപ്പൊ ഈ ശൈഖിനെ വിളിച്ചറിയുമ്പോൾ ശൈഖ് പറഞ്ഞു, മൂന്ന് ദിവസം കഴിയുമ്പോൾ മീറ്റിംഗ് വരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ ഓള് എണീറ്റ് വന്ന്, അങ്ങനെ ബോധം കെട്ടാ, മരിച്ചയല്ല, ബോധം കെട്ടാ എണീറ്റ് വന്നു. സാധാരണ മൂസയിലായിരുന്നു എന്റെ ആളുടെ തിരുവള്ളൂർ വടകര കടച്ചു. മൂസ മുസ്ലിയാർ മൂന്ന് മാസത്തോളം ബോധമില്ലാതെ കിടന്ന് മഫറക് ഹോസ്പിറ്റലിൽ അബൂദാബി. ഞാനും എ പി സാഹൊക്കെ ചെന്നു, കേക്ക് ബോധമില്ല. പിന്നെയും കിടന്ന് മൂന്ന് മാസത്തോളം, ആറ് മാസത്തോളം ബോധമില്ലാതെ കിടന്നു. പിന്നെ അയാളെ ബോധം തെളിഞ്ഞ്, അയാൾ നാട്ടിൽ വന്ന്, അയാൾക്ക് അതിന്റെ ശേഷം ഒരു കുട്ടിയും ഉണ്ടായി, ഒരു മകനോ മകളോ അങ്ങനെ ഒരു കുട്ടിയും ഉണ്ടായി. ഇപ്പോഴും മൂസയിലാർ മാസം മുമ്പ് എന്റെ അടുത്ത് കുട്ടിയുടെ കല്യാണത്തിന് ചോദിക്കാൻ വന്നിരിക്കും. ആറ് മാസത്തിലധികം ബോധമില്ലാതെ കിടന്നില്ല. അപ്പൊ ബോധമില്ലാതെ എല്ലാം ബോധം തെളിയുന്നത് സാധാരണയാണ്. മൂന്ന് ദിവസം ബോധമില്ലാതെ കിടന്ന പെണ്ണ് ബോധം തെളിഞ്ഞിട്ട് കൊണ്ട് വന്നു. അപ്പൊ ഇവര് വിചാരിച്ച് ഇത് ഈ ശൈഖിന്റെ കറാമത്താണ്. ഏത് മൂന്ന് ദിവസം കൊണ്ട് മരിച്ചിട്ട് നീറ്റ് വന്നാന്നെ വിചാരിച്ചു. ഇത് ബോധം കെട്ട പെണ്ണ് നീറ്റ് വന്ന, ചിലപ്പോ ഈ ബോധം കെടുത്തിയത് ഒരു ശൈത്താനെ, ശൈത്താന് ബോധം കെടുത്താനുള്ള ചില പരിപാടി. ശൈത്താനായിരിക്കും ഈ പെണ്ണിനെ ബോധം കെടുത്തത്. ആ ശൈത്താനും ഈ ശൈഖും തമ്മിൽ ചിലപ്പം കണക്ഷൻ ഉണ്ട്. അപ്പൊ ശൈത്താൻ പറഞ്ഞിട്ടുണ്ടാവും, മൂന്ന് ദിവസം കഴിയുമ്പോ ഇൻഷാല്ലാ ഞാനങ്ങ് മാറും, അപ്പൊ ബോധം എങ്ങനെ തോന്നി. നിങ്ങൾ അങ്ങനെ പറഞ്ഞോളൂന്ന് ഈ അടിസ്ഥാനത്തിലായിരിക്കും ഈ കള്ള ശൈഖ് പറഞ്ഞിട്ടുണ്ടാവും, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ബോധം തെളിയും. മൂന്ന് ദിവസം കഴിഞ്ഞ് ബോധം തെളിഞ്ഞപ്പോ ആ ശൈഖ് പറഞ്ഞു മരിച്ച പെണ്ണ് എണീറ്റ് വരും, മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ എണീറ്റ് വന്നു തീരുമാനിച്ചു. പിന്നെ കുറെ ദിവസം കഴിഞ്ഞപ്പോ ബാപ്പ അത് മരിച്ചതിനെയാണ് ബോധം കെട്ടല്ല. മരിച്ചപ്പോ ശൈഖിനെ വിളിച്ചു, ശൈഖ് പറഞ്ഞു നിങ്ങളൊന്നും ചെയ്യേണ്ട, അയാൾ എണീറ്റിങ് വരും. അങ്ങനെ കുത്തിരിഞ്ഞതാവും ഒന്നൊന്നര മാസം, ഒത്തിരി മാസം, ഒരു മാസത്തിന്റെ മേലെ ഇങ്ങനെ മയ്യത്ത് പറ്റി കുത്തിരിഞ്ഞു. ഇപ്പൊ എല്ലാം കൂടി അവസാനം പോലീസുകാർ പിടിച്ചിട്ടുമാണ് സംഗതി മനസ്സിലായത്. ഇത് അത്ഭുതത്തിന്റെ പിന്നാലെ പോയി, അത്ഭുതത്തിന്റെ പിന്നാലെ പോവാൻ നമ്മളോട് പറഞ്ഞു അല്ലാഹു തആല. നമ്മളോട് പറഞ്ഞ ശരീഅത്തിന്റെ പിന്നാലെ പോകാം. മനസ്സിലായില്ലേ? ശരീഅത്ത് ഫോളോ ചെയ്ത് ജീവിക്കണം, അത്ഭുതം ഫോളോ ചെയ്ത് ജീവിക്കണം എന്ന് പറഞ്ഞില്ല. അത്ഭുതം ദജ്ജാലന്തല്ല, അത്ഭുതം കാണിക്കും. ദജ്ജാലിന്റെ പിന്നാലെ പോലെ നമ്മൾ അത്ഭുതത്തിന്റെ പിന്നാലെ പോകാൻ പാടില്ല, മറിച്ച് നമ്മുടെ ശരീഅത്തിന്റെ പിന്നാലെ പോകാം.
ഇവിവരം കൂടുതലില്ലാത്ത ചില ആളുകൾ വ്യാജ തരീഖത്തുകളിൽ പോയിട്ട് ഈ വ്യാജ തരീഖത്തുകളെ വിമർശിക്കുന്ന പണ്ഡിതന്മാരെ വിമർശിക്കുന്ന ഒരു സ്വഭാവം അവരുടെ അറിവുകേടാണ്. അള്ളാഹുതാലയ്ക്ക് ഹിദായത്തിന്റെ വെളിച്ചം കൊടുക്കട്ടെ. ഉസ്താദുമാരെയും ആലിമീങ്ങളെയും ഒക്കെ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് നമുക്ക് ഈമാൻ സലാമത്തായി മരിച്ച് രക്ഷപ്പെടാൻ സാധിക്കുക. അള്ളാഹുതാല അതിന് നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ഇബ്നുൽ ഹാജി റളിയല്ലാഹു മദ്ഖറിൽ പറഞ്ഞു, ഒരു ഉസ്താദിന്റെ കൂടെയുള്ള ഒരു ശിഷ്യനുണ്ട്, കുറെ കാലം ഉസ്താദിന്റെ കൂടെ ജീവിച്ച്, എന്നൊരു ശിഷ്യൻ കാണുന്നില്ല, കാണാതെ ആയപ്പോ ഉസ്താദി അന്വേഷിച്ചു. അപ്പൊ പറഞ്ഞു, അയാൾ ഇപ്പൊ ഇങ്ങോട്ട് നമ്മളെ ക്ലാസ്സിൽ വരുത്തില്ല, അയാൾ ഗ്രൂപ്പ് പറയും വേറെ വൈകും. അപ്പൊ അതെന്താ അതെന്താ അറിയില്ല. എന്നാ അയാളെ വിളിച്ചോണ്ടാ അയാളെ പിടിപ്പിച്ചു. വിളിച്ചപ്പോ ശിഷ്യം വന്നു, അതൊരു അതപാട്. ഉസ്താദ് വിളിച്ചപ്പോ വന്നു. വന്നപ്പോ ഉസ്താദ് ചോദിച്ചു, എന്താ മോനെ ഇപ്പൊ കാണാത്തത്? ഞാൻ സ്വർഗത്തു നിസ്കരിക്കാൻ പോക്കാണ്. സ്വർഗത്തു നിസ്കരിക്കുക? ആ സ്വർഗത്തിൽ പോയിട്ടാ ഇപ്പൊ ഞാൻ നിസ്കരിക്കലു. അപ്പൊ ഉസ്താദ് ചോദിച്ചു, സ്വർഗത്തിൽ എന്നെയും കൂട്ടുവന്നു? ഉസ്താദ് വരുന്ന ഉസ്താദിനെ കൂട്ടാൻ കൊണ്ടുപോകാൻ. അതിനെന്താ പറയുക, രാത്രി വന്നിട്ട് ഈ സ്ഥലത്ത് നിൽക്കണോ? രാത്രി പോയി നിന്ന് ഉസ്താദ്, രാത്രി ആയപ്പോ വലിയൊരു പക്ഷി വന്നിട്ട് ഇറങ്ങി. ഉസ്താദ് ശിഷ്യനൊക്കെ പക്ഷീന്റെ പുറത്ത് കയറി, പക്ഷി സ്വർഗത്തിലേക്ക് പറഞ്ഞു. നേരെ പോയി ഒരു സ്ഥലത്ത് ഇറങ്ങി നോക്കുമ്പോ നല്ല ഭംഗിയുള്ള തോട്ടം, നല്ല ബിൽഡിങ് നല്ല പരിമളം, ഭയങ്കര ജോറ് തന്നെ, തോട്ടം തന്നെ. അപ്പോ അവിടെ പക്ഷി പറന്നുപോയി. അപ്പൊ ഉസ്താദിനോട് ശിഷ്യമ്മ, ഉസ്താദ് നമ്മൾ നിസ്കരിക്കല്ലേ? അപ്പൊ ഉസ്താദ്, ഇവിടെ നിസ്കരിക്കാൻ ഞാനില്ല, സ്വർഗത്തിലെത്തുള്ളൂ നിസ്കരിക്കുക. സ്വർഗത്തിലെത്തിയാ പിന്നെ എല്ലാം സൂക്ഷിക്കുക. പിന്നെ സ്വർഗത്തിലെത്തിയിട്ട് കാര്യം നോമ്പുക. സ്വർഗത്തിലെത്തുന്നവരെ നിസ്കരിക്കുകയും നോമ്പെടുക്കുകയും സക്കാത്ത് കൊടുക്കുക. സ്വർഗത്തിലെത്തിയിട്ട് പിന്നെയും സക്കാത്ത് കൊടുക്കുക, പിന്നെയും അടുത്ത് പിരിവെടുക്കുക, പിന്നെയും അടുത്ത് പിന്നെ നിസ്കരിക്കുക. അങ്ങനെയാ സ്വർഗത്തിലെത്തിയാ സൂക്ഷിക്കുക. അതുകൊണ്ട് ഇനി നിസ്കരിക്കുക ഞാനില്ല. അപ്പൊ ശിഷ്യമ്മനെ, ഞാൻ നിസ്കരിക്കാൻ, ഇനി നിസ്കരിച്ചാലും നിസ്കരിച്ചില്ല ശരി, ഞാനില്ല. അങ്ങനെ ഇവൻ നിസ്കരിച്ചു, ഉസ്താദ് നിസ്കരിച്ചില്ല. ഏകദേശം സുബീന്റെ സമയമായപ്പോ പക്ഷി രണ്ടാമതും വന്നു. ഉസ്താദെ, പക്ഷി വന്നിട്ടില്ലേ, നമ്മൾ പോകല്ലേ? അപ്പൊ ഉസ്താദ്, ഞാൻ പോരില്ല. എന്താ സ്വർഗത്ത് കടന്നാൽ ഇപ്പൊ നിങ്ങൾ ഫത്വയിൽ മിനോദിയല്ലേ, ദാറുൽ ഖുലൂദ്, കാലകാലം സ്വർഗത്തിൽ. അങ്ങനല്ലേ ഫത്വയിൽ മിനോദി, തുദ്ഖിലുനാ ദാറുൽ ഖുലൂദ്, എല്ലാ കാലവും സ്വർഗത്തിൽ. പിന്നെ ഇവിടുന്ന് പിന്നെയും പോന, സ്വർഗത്ത് കയറി പിന്നെയും പോന. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോരാ, സ്വർഗത്ത് ഞാൻ പോകില്ല. അപ്പൊ ഈ പക്ഷി ഒന്ന് ചിറകൊന്ന് ഇങ്ങനെ, അപ്പൊ ഭൂമി കുലുങ്ങാണ്. ഉസ്താദേ, മുസീബത്ത് ഉണ്ടാവും എന്നല്ല ശിഷ്യ. അപ്പൊ ഉസ്താദിന് ഇല്ലല്ല, സ്വർഗത്തിൽ ഒരു മുസീബത്ത് ഉണ്ടാവും. സ്വർഗത്തിൽ വെച്ച് രൂപി എടുക്കുന്ന സ്വർഗത്തിൽ നിന്ന് ഒരു മുസീബത്ത് ഉണ്ടാവില്ല. അതിന് പേടിച്ചിട്ടില്ല. അപ്പൊ കുറച്ചേരം പക്ഷി ഇങ്ങനെ കുലുക്കി, നേരെ ഇങ്ങനെ വെളുത്തു വന്ന പക്ഷി അങ്ങ് പറഞ്ഞു, രണ്ടാളും അവിടെ തന്നെ നിന്ന്, സുബ്ഹാനല്ലാഹ്, സൂര്യൻ ഉദിച്ചു നോക്കുമ്പോ എന്ത് പറയാനാ, ആ രാജ്യത്തുള്ള മുഴുവൻ നജസും കാട്ടവും കൊണ്ടുപോയിരുന്ന സ്ഥലമാണ്, എല്ലാ വേസ്റ്റും കാട്ടവും കൊണ്ടുപോയിരുന്ന സ്ഥലമാണ്. ഈ നജസിലാണ് ഇപ്പൊ അത് പെട്ടത്. ഉസ്താദ് പറഞ്ഞു, മോനെ കണ്ടോ സ്ഥലം നോക്കൊക്കെ, നീ സാധാരണ മര്യാദയ്ക്ക് സുന്നത്ത് സ്കരിക്കുന്ന നിന്നെ ഈ നജസ് കൊണ്ടുവന്നിട്ട് സുന്നത്ത് കരിപ്പിക്കാൻ വേണ്ടി ഷെയ്ത്താൻ ഉണ്ടാക്കിയ പരിപാടി, ഷെയ്ത്താൻ കാണിച്ചാൽ ഈ അത്ഭുതത്തിലാണ് നീ പെട്ടുപോയത്. അപ്പോഴാണ് ഈ ശിഷ്യന് ബോധ്യപ്പെടുന്നത്, ഉസ്താദിനെ വിട്ട്, ആലിമീങ്ങളെ വിട്ട് അത്ഭുതത്തിന്റെ പിന്നാലെ പോയാൽ നജസ് പോയിട്ട് നിസ്കരിക്കലായിരിക്കും ഉണ്ടാകുന്നത്. ഇമ്രുൽ ഹാജിർ കിതാബുൽ മദ്ഖറിൽ പറഞ്ഞൊരു സംഭവമാണ്. അപ്പൊ നമ്മള് അത്ഭുതത്തിന്റെ പിന്നാലെ അല്ല പോകേണ്ടത്, ശരീഅത്തിന്റെ നിയമം, ആലിമീങ്ങൾ പിടിച്ച നിയമത്തിന്റെ പിന്നാലെയാണ് നമ്മൾ പോകേണ്ടത്. എല്ലാവരും കൃത്യമായിട്ട് നിസ്കരിക്കണം. അതുപോലെ തന്നെ അള്ളാഹുവിനെ ഇബാദത്തുകൾ ചെയ്യണം. കളവ് പറയരുത്, വാക്കി ലംഘിക്കരുത്, ചീത്ത വിളിക്കരുത്, നാവ് കൊണ്ട് അനാവശ്യം പറയരുത്, ആരെയും സ്വന്തം ഭാര്യമാരെ പോലും നിസ്സാരപ്പെടുത്തരുത്. എല്ലാവരും പരസ്പരം ബഹുമാനിക്കണം. ഒരു വർഗീയത ഉണ്ടാക്കരുത്. തീവ്രവാദവും ഭീകരവാദവും ഉണ്ടായിരുന്നു, നമ്മൾ വളരെ സൗഹൃദപരമായ അന്തരീക്ഷത്തിൽ ജീവിക്കണം. നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. അല്ലെങ്കിൽ 500+ കുട്ടികൾ ഈ സ്ഥാപനത്തിന്റെ കീഴിൽ, 593 കുട്ടികൾ ഇവിടെ ഈ സ്ഥാപനത്തിന്റെ കീഴിൽ പഠിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞു. അൽ മദീനത്തുൽ മുനവ്വറ എഡ്യൂക്കേഷൻ മൂടടക്ക. അപ്പോ ഈ സ്ഥാപനത്തിൽ അൽഹംദുലില്ലാഹ് 60 കുട്ടികൾ ദർസിൽ, 30 കുട്ടികൾ ഹിഫ്ൾ ഖുർആനിൽ, അതുപോലെ തന്നെ ദേവായി ദേവാ കോളേജിൽ 24 കുട്ടികൾ, അതുപോലെ മദ്രസത്തുൽ മുനവ്വറയിൽ 10 കുട്ടികൾ, അതുപോലെ അങ്ങനെ
താമസിച്ചു പഠിക്കുന്ന കുട്ടികൾ തന്നെ 124 കുട്ടികൾ പഠിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ ഹോം കെയർ ആയിട്ട് യതീം കുട്ടികളെ സംരക്ഷിക്കുന്ന പരിപാടിയിൽ 50 കുട്ടികൾ പഠിക്കുന്നു എന്ന് പറഞ്ഞു. ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ 418 കുട്ടികൾ പഠിക്കുന്നു. അങ്ങനെ ഒരുപാട് കുട്ടികൾ അൽഹംദുലില്ലാഹ് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ വലിയ സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഉസ്താദ് അവർക്ക് അല്ലാഹു തആല അവരുടെ ഖബറിൽ സന്തോഷം നൽകട്ടെ. ഈ സ്ഥാപനം ഇവരെ നടത്തിക്കൊണ്ടുപോകുന്ന നേതൃത്വം തങ്ങളവർക്കും അവരുടെ കൂടെയുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്കും എല്ലാ ആലിമീങ്ങൾക്കും എല്ലാ പ്രവർത്തകർക്കും അല്ലാഹുവേ നീ ഖൈറും ബർക്കത്തും തൗഫീഖും അതുപോലെ ദീർഘായുസ്സും ആഫിയത്തും ഹിമ്മത്തും തഖ്വയും ഞങ്ങൾക്കും നീ ഏറ്റിത്തരണം റഹ്മാനേ. വിദേശ രാജ്യങ്ങളിൽ ഈ സ്ഥാപനത്തിന് വേണ്ടി അധ്വാനിക്കുന്ന പ്രവർത്തകന്മാർ, സഹായികൾ, സഹകാരികൾ, അള്ളാഹുവേ അവർ കഠിനാധ്വാനം ചെയ്ത് എത്രയോ നാടുകൾ അകലെ പോയി അധ്വാനിക്കുന്നതിൽ നിന്ന് അവർക്ക് കിട്ടുന്നതിൽ നിന്ന് അവർ സഹായിക്കുന്നു. അവരുടെ സമയങ്ങൾ അവർ ചെലവഴിച്ച് പ്രവർത്തിക്കുന്നു. അവർക്കെല്ലാം ദുനിയാവും ആഖിറവും ഞങ്ങൾക്കും നീ വിജയിപ്പിക്കണം റഹ്മാനെ. الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى ال واصحاب سيدنا ومولانا محمد ارحم الراحمين يا رب. ഇവിടെ നല്ലൊരു വലിയ ഒരു ദിർസായി വലിയ ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനം ഉയർന്നു വളർന്നു കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണം റഹ്മാനേ. ഇവിടെ ദർസ് ആരംഭിക്കുന്ന സലാഹുദ്ദീൻ സഖാഫി, അതുപോലെ നേരത്തെ ഇവിടെ ദർസ് നടത്തിയിട്ടുള്ള ഉസ്താദുമാർ, ഇനി ഇവിടെ ദർസ് നടത്തുന്ന ഉസ്താദുമാർ, അള്ളാഹുവേ പഠിച്ച കുട്ടികൾക്കും പഠിക്കുന്ന കുട്ടികൾക്കും എല്ലാവർക്കും നിന്റെ കമ്മിറ്റി അംഗങ്ങൾക്കും അവരോട് സഹായിക്കുന്നവർക്കും സഹകരിക്കുന്നവർക്കും എല്ലാവർക്കും നിന്റെ പൊരുത്തത്തിൽ ദീർഘായുസ്സും ആഫിയത്തും ഹിമ്മത്തും തൗഫീഖും ഞങ്ങൾക്കും നീ ഏറ്റിത്തരണം റഹ്മാനേ. അർഹമുർ റഹീമീന റബ്ബേ, ഞങ്ങളെല്ലാം സാധുക്കളാണ്, അറിവ് കുറഞ്ഞവരാണ്, ില്ലാത്തവരാ, ന്യൂനതകളുള്ളവരാ. നീ ഒരു ന്യൂനതയും പോരായ്മയും ഇല്ലാത്ത മഹാനായ റബ്ബാണല്ലോ അല്ലാഹ്. സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ മറന്നോ മനഃപൂർവമോ ഏത് തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടോ, നീ കൽപ്പിച്ചത് എന്ത് ഒഴിഞ്ഞു പോയിട്ടുണ്ടോ, നീ വിരോധിച്ചത് എന്ത് സംഭവിച്ചിട്ടുണ്ടോ, നീ ഞങ്ങൾക്ക് എല്ലാവർക്കും മാപ്പ് നൽകണം റഹ്മാനെ. ഞങ്ങൾ ആരെയും നീ ശിക്ഷിക്കരുത് റഹ്മാനെ. ഞങ്ങളെ പഠിപ്പിച്ച ഉമ്മബാപ്പമാർ, ഉസ്താദുമാർ, ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളെ കൂടെ പഠിച്ചവർ, അല്ലാഹുവേ ഞങ്ങൾക്ക് ദീനിന്റെ വിഷയത്തിൽ ഉത്സാഹം തന്നവർ, ഞങ്ങളെ സഹായിച്ചവർ, സഹകരിച്ചവർ, ഞങ്ങളെ സ്ഥാപനങ്ങളെയും സംരംഭങ്ങളെയും സംഘടനകളെയും സഹായിച്ചവർ, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവർ, ഞങ്ങളെ സ്നേഹിച്ച ഏത് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ലോകത്തെവിടെയുണ്ടോ, മരിച്ചവരാകട്ടെ ജീവിച്ചിരിക്കുന്നവരാകട്ടെ, ഞങ്ങൾക്കെല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. വിട്ടുവീഴ്ച ചെയ്യണേ റഹ്മാനെ. ഞങ്ങളാരെയും നീ ശിക്ഷിക്കരുത് റഹ്മാനെ. നിന്റെ അദാബ് ദുനിയാവിലും ആഖിറത്തിലും ഒരു സെക്കൻഡ് താങ്ങാൻ ദുർബലരായ ഞങ്ങൾക്ക് കഴിവില്ല. ഞങ്ങളാരെയും ശിക്ഷിക്കരുത് റഹ്മാനെ. നീ എല്ലാറ്റിനും അധികാരമുള്ള രാജാവ്, ഞങ്ങൾക്ക് മാപ്പ് തന്നാൽ നിന്നാരും ചോദ്യം ചെയ്യാനില്ലല്ലോ. ഞങ്ങളിവിടെ തുടങ്ങിയ ഫത്വുൽ മുഈൻ എന്ന കിതാബ് മുതൽ അതിന്റെ മേൽപോട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ ഏതൊക്കെ ആലിമീങ്ങൾ ഉണ്ടാക്കി, ഏതൊക്കെ കിതാബുകളുണ്ടോ അത് ഞങ്ങൾക്ക് എത്തിച്ചു തന്നെ ഞങ്ങളുടെ ഉസ്താദ്മാരെ വരെയുള്ള പരമ്പരകളിൽ ഏതൊക്കെ ആലിമീങ്ങളുണ്ടോ അവരെല്ലാവരുടെയും ബർക്കത്തുകൊണ്ട് ഞങ്ങൾക്ക് നാഫിയായ ഇൽമിനെ ഞങ്ങളെ കുട്ടികൾക്കും നീ ഏറ്റിത്തരണേ അല്ലാ. ഞങ്ങൾക്ക് നാഫിയായ ഇൽമിനെ ഏറ്റിത്തരണേ അല്ലാ. ഓർമ്മശക്തിയും ഉത്സാഹവും തന്നേടവും ആരോഗ്യവും ആയുസ്സും വർദ്ധിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ പഠിക്കുന്ന കുട്ടികൾക്കും പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്കും അവരെ സഹായിക്കുന്നവർക്കും ആരോഗ്യം നൽകണേ അല്ലാ. മുടക്കങ്ങളൊന്നും കൊടുത്തേക്കരുത് അല്ലാ. നന്നായി പഠിക്കാൻ മുതഅല്ലിമീങ്ങൾക്കും പഠിപ്പിക്കാൻ ഉസ്താദുമാർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് തരണേ അല്ലാ. ഞങ്ങളെ ഈ സദസ്സിൽ വന്ന സർവ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും സർവ ഖൈറിന്റെ വാതിലുകളും തുറക്കണേ അല്ലാ. ഷർറിന്റെ വാതിലുകൾ അടക്കണേ അല്ലാ. ഞങ്ങളെ നാട്ടിൽ പലരും പനി പിടിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്നു. സിറാജുൽ ഹുദയുടെ കീഴിലുള്ള ഒരു മദ്രസയിലെ കുട്ടിയും ഇന്നലെ മരണപ്പെട്ടു പോയി. അല്ലാഹുവേ അത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ നീ എടുത്തു മാറ്റണേ അല്ലാ. മരണം
എല്ലാ മരണം സംഭവിക്കുന്നതും അതുപോലെ പ്രയാസപ്പെടുന്നതുമായ രോഗങ്ങളിൽ ഞങ്ങൾ ആരെയും പെട്ടെന്ന് പെടുത്തിക്കളയല്ലേ അല്ലാഹ്. രോഗമുള്ളവരുടെ രോഗങ്ങൾ സുഖപ്പെടുത്തണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് ഖൈറായ മക്കളെ നൽകണേ അല്ലാ. ഹജ്ജുണ്ട കരുതി ഇവർക്ക് സിയാറത്തിനടക്കം തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ സ്ഥാപനങ്ങളുടെയും ഞങ്ങളുടെയും കടങ്ങളൊക്കെ നീ വീട്ടിത്തരണേ അല്ലാ. കടപ്പാട് വിട്ടാതെ മരിപ്പിക്കരുതേ അല്ലാ. ഇവിടെ എത്താൻ വേണ്ടി കാസർഗോഡ് വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുവന്ന് ഇപ്പോൾ ഇനി എയർപോർട്ടിലേക്കും കൂടി കൂടെ വരുന്ന ചെറുപ്പക്കാരനായ സുബൈറിലും അതുപോലെ ഈ നാട്ടിലും പരിസരങ്ങളിലുമുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും ഞങ്ങളെ സ്നേഹിച്ച എല്ലാവർക്കും എല്ലാ രംഗത്തും നീ ബറക്കത്ത് നൽകണേ അല്ലാ. സാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. ബിസിനസ്സുകളിലും ജോലികളിലും കൃഷികളിലും പഠനങ്ങളിലും അധ്യാപനങ്ങളിലും ആയുസ്സിലും ആരോഗ്യത്തിലും ബർക്കത്ത് വർദ്ധിപ്പിക്കണേ അല്ലാ. ശർറുകളും സിഹ്റുകളും എല്ലാ മുസീബത്തുകളും നീ തടുക്കണേ അല്ലാ. പാവപ്പെട്ട ഞാൻ യാത്ര പോകുന്ന വിഷയത്തിൽ എന്താണോ ഉദ്ദേശം അത് നീ ഏറ്റെടുത്ത് എളുപ്പമാക്കി തരണേ അല്ലാ. സന്തോഷത്തോടെ ഞങ്ങളുടെ സദസ്സുകളിലും സ്ഥാപനങ്ങളിലും യാത്ര പോകുന്ന ഞങ്ങളെല്ലാവരെയും നീ തിരിച്ചെത്തിക്കണേ അല്ലാ. ഞങ്ങളെ മരണപ്പെട്ടു പോയ ഉമ്മബാപ്പമാർ ഇബ്രാഹിം മുസ്ലിമാരടക്കം ഞങ്ങളെ ബന്ധപ്പെട്ട ആരൊക്കെ മരിച്ചു പോയവരുണ്ടോ താജുല്ലുലമ നൂറുല്ലുലമയടക്കം ആര് ഞങ്ങളെ വിട്ടുപിരിഞ്ഞോ എല്ലാവരുടെ കബറിലും ദറജനേറ്റിക്കൊടുക്കണേ അല്ലാ. ഞങ്ങളെ നാട്ടിൽ വെച്ച് മരിച്ചുപോയവരുടെ കബറിലും സന്തോഷം നൽകണേ അല്ലാ. ഈ ജമാഅത്തിലും ഈ മഹല്ലത്തിലും പരിസരങ്ങളിലുള്ള മുഴുവൻ ജമാഅത്തുകളിലും ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളിലും നിന്റെ കാവരും ബറക്കത്തും സന്തോഷവും ഐശ്വര്യവും വർദ്ധിപ്പിക്കണേ അല്ലാ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി നിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ വന്ന് സമാധാനിപ്പിക്കുന്ന വിധം ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി സ്വർഗത്തിന്റെ ചിത്രം കണ്ട് മലക്കുകളെ കണ്ട് അവര് സന്തോഷിപ്പിക്കുന്ന വിധത്തിൽ ഞങ്ങൾക്ക് ഹുസ്നുള്ള ഖാത്തിമത്ത് തരണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും ഞങ്ങളെ സ്ഥാപനങ്ങളിൽ ഈ സ്ഥാപനത്തെയും സഹായിക്കുന്ന ഞങ്ങളെല്ലാവരെയും ഈ സ്വർഗത്തിലൊരുമിച്ചൂട്ടണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ പരിപാടി എനിക്ക് എയർപോർട്ടിൽ പോകണം. നിങ്ങൾക്ക് എല്ലാവർക്കും എയർപോർട്ടിൽ പോകണ്ടില്ലല്ലോ. പരിപാടി കഴിഞ്ഞ് നന്ദി പറഞ്ഞ് സലാത്ത് എണ്ണീറ്റ് എഴുന്നേൽക്ക് കുറഞ്ഞ സമയം കൂടി ഇരുന്നാൽ മതി. സ്ഥാപനം ഇവിടെ ഈ സ്ഥാപനം നടത്തിക്കൊണ്ടെങ്കിൽ നല്ല സംഖ്യ വേണം. എല്ലാവരും നല്ല സഹായം നൽകണം. അള്ളാഹുത്തല എല്ലാവരെയും സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദ് അവരങ്ങൾക്ക് ഈ സ്ഥാപനത്തിന്റെ ആദര ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹാദി തങ്ങൾ നൽകുന്നു. ഇരുവരെയും വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. എല്ലാവരും തങ്ങളെ കയ്യിൽ നല്ല സംഭാവന കൊടുക്കണം. അതിന്റെ പുറമെ ലാസ്റ്റ് തീരിൽ എന്റെ ഡ്രൈവർ അബ്ദുറഹ്മാൻ 20 കൊല്ലത്തോടെ അദ്ദേഹം ജ്യേഷ്ഠൻ ഇങ്ങനെ മരിച്ചുപോയി. അതുകൊണ്ട് ഇന്ന് ഡ്രൈവർ എന്റെ കൂടെ വന്നിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനു വേണ്ടി ചെയ്യണം. എല്ലാ മരിച്ചുപോയിട്ടും അവസാനം ഫാത്തിഹോദി തങ്ങളെ ദ്വായം കഴിഞ്ഞിട്ട് മാത്രമേ പോകാവൂ. എല്ലാവരും തങ്ങളെ കയ്യിൽ നല്ല സംഭാവന കൊടുക്കണം. എനിക്ക് എയർപോർട്ടിൽ എത്താണ്ടായി പോകുന്നതുകൊണ്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സലാഹുദ്ദീൻ സക്കാഫി ഉസ്താദ് സംസാരിക്കുന്നു. അല്പനേരം പക്ഷെ അതെല്ലാവരും ഇരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ശൈഖുന തങ്ങളുടെ കയ്യിൽ നിങ്ങളൊക്കെ മുസാഫത്ത് ചെയ്യണം. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട തങ്ങളുടെ കൈ മുസാഫത്ത് ചെയ്യാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. ഈ സ്ഥാപനത്തിന് ഒരുപാട് ചെലവുകളുണ്ട്. പള്ളിന്റെ മേലെ
ബിൽഡിംഗ് നിർമ്മാണം നടത്തുന്നുണ്ട്. ഇൻഷാല്ലാ എല്ലാവരും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണം. ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ഇൻഷാല്ലാ